സാധനം എടുത്തോട് വയ്ക്കണ്ടേ? അത് എന്തോരം നേരം ഞാൻ അവിടെ വിളിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ ചുമ്മാ എപ്പോഴും നോക്കി ഇരുന്നോണ്ടിരിക്കാം. അത്ര അനക്കൂലാത്ത എനിക്കെന്താ പറ്റി? എല്ലാവരും തേച്ചിട്ട് പോയാ. ചെറിയൊരു തേപ്പ് കിട്ടി. ചെറിയ തേപ്പല്ലല്ലോ, ഇരിപ്പ് കണ്ടിട്ട് വലിയ തേപ്പ് കിട്ടിയ പോലെ ഉണ്ടല്ലോ. ഓട്ടടാ, ഇട ഒരു ബസ് പോയാൽ അടുത്ത ബസ് വരും, ഒരു ഓട്ടോറിച്ച് പോയാൽ അടുത്ത ഓട്ടോറിച്ച് വരും. നീ അടുത്ത പരിപാടി നോക്കും. നീ അല്ലാണ്ട് ഈ തേച്ചു തേച്ചു എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം? ബാ, നമുക്ക് ആ കൊട്ട ചെടി കേൾക്കാം. എന്നാലും പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ഓർക്കുമ്പോൾ. നീ എന്തിനാ ഓർക്കണേ വലിയ പഴയ കാര്യങ്ങൾ? പഴയ കാര്യങ്ങൾ ഓർക്കാണ്ടിരിക്കുക തന്നെ നല്ലത്. ഓർമ്മ കണ്ടിട്ട് നിനക്കെന്തോ ചുട്ടും ചുമ്മനങ്ങളൊക്കെ 1500 രൂപ കിട്ടിയതാണേ. ചെറുതായിട്ടൊന്നല്ല ഇരിപ്പ. ബാ, നമുക്ക് സംഭവം തീർക്കാം. ബാ, പരിപാടി നോക്കട്ടെ. ബാ. അല്ല സാറേ, സാറിന് എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ലൈൻ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എനിക്കോ? പിള്ളേരതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ കാർന്നോന്മാർക്ക് ലൈൻ ഉണ്ടാവും, ലൈൻ്റെ അപ്പുറത്തും ഉണ്ടാവും. അത് നീ അതൊന്ന് പറഹാറ. എന്നാലും ഇവിടെ ഞാനൊക്കെ ഈ പ്രായം കഴിഞ്ഞല്ലോ വന്നത്. നമുക്ക് ഇഷ്ടം പോലെ അല്ലായിരുന്നു ലൈനും പരിപാടികളൊക്കെ? അതൊക്കെ അമ്പകാലം, അതൊക്കെ പോയില്ലേ. നീ ബാ, നിങ്ങളുടെ സാറിന് അങ്ങനെ എന്തെങ്കിലും ചുംബനം എന്തെങ്കിലും ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ? പറഹാറേ. കുട്ടികൾ കുട്ടികളുടെ കാര്യം അന്വേഷിക്കുക. എടാ, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നിന്റെ പ്രായം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് ഇഷ്ടം പോലെ ചുമ്മനൊക്കെ കിട്ടിയിട്ടുണ്ട്. പറഞ്ഞാലും ഒരെണ്ണം സാറിന് ആദ്യമായിട്ട് കിട്ടിയതെന്ന് പറയാം. ആദ്യമായിട്ട് കിട്ടിയ ചുംബനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറേ അവിടെ ഇരിക്കും. സാറേ ഞാൻ ഇരിക്കുന്നുണ്ട്. ഫ്ലോ കൂടാർക്കാ. 94-96 കാലഘട്ടത്തിൽ ഞാൻ ഇവിടുന്ന് ഹൈദരാബാദിലേക്ക് ടൂറ് പോയേക്കായിരുന്നു. ആ ടൂറ് പോയ സമയത്ത് സെക്കന്ദരാബാദ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷൻ, അവിടെ ട്രെയിൻ നിർത്തി. ഞാൻ രാവിലെ ഒരു ഉറക്കം കഴിഞ്ഞ് ഞാനിങ്ങനെ പതുക്കെ എഴുന്നേറ്റ് ഇങ്ങനെ പുറത്തേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ട് ട്രെയിനിൻ്റെ അകത്തേക്ക് ഒരു സുന്ദരിയായ ഒരു യുവതി ഒരു ചുമന്ന സാരി കൊടുത്ത് അവളിങ്ങനെ മന്ദം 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 ഇങ്ങനെ നടന്നു വരുന്നു. നടന്നു വന്ന് എൻ്റെ അടുത്ത് വന്നു. ഞാൻ ഉറക്കം കൊണ്ടിട്ട് എനിക്കേ ഉള്ളൂ. ഞാൻ കണ്ണാടിയൊക്കെ എടുത്ത് വെച്ച് നോക്കണതിന് മുമ്പ് തന്നെ അവൾ എൻ്റെ തലയിൽ ഇങ്ങനെ തലയിട്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ എൻ്റെ കവളത്ത് ഇങ്ങനെ വിളിച്ചു. ഇതൊരു ഉമ്മ, എനിക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു ഉമ്മയായിരുന്നു. എൻ്റെ ഭാഗ്യവാനേ. അതൊക്കെ എന്താ കാലം. എന്നിട്ടാ അവളെൻ്റെ അടുത്തേക്ക് വന്നു. വന്ന് ഞാൻ വിചാരിച്ചു അടുത്ത ഉമ്മ തരാനായിരിക്കുന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് അവള് പറഞ്ഞു, ചുമ്പല്ലിയാന 20 രൂപ ഏതോ.